ഹായ് ഫ്രണ്ട്സ്, ആർസി വേൾഡ് ഗാരേജിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡ്രാഗൺ ഫ്ലൈയുടെ വീഡിയോ ഉണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നല്ല ഇതിന്റെ ബോഡിയൊക്കെ കണ്ട ഒരു വ്യത്യസ്തമായ ഒരു ഡിസൈനും കാര്യങ്ങളാണ് ഇതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊരു 3.5 ചാനൽ ഹെലികോപ്റ്ററാണ്. പക്ക ജൈറോ കൺട്രോളാണ് ഈ ഒരു ഹെലികോപ്റ്ററിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ ബാക്കിലെ ടൈലിന്റെ സംഭവങ്ങളൊക്കെ കൊടുത്തതൊക്കെ നല്ലൊരു ആർച്ച് പോലത്തെ ഡിസൈനും കാര്യങ്ങളാണ് ഇതിന്റെ ടൈല് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാക്കിലൊരു റോട്ടർ മോട്ടർ കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡിൽ. അതേപോലെ ഇതിൻ്റെ ബ്ലേഡൊക്കെ കണ്ട പക്ക ക്വാളിറ്റിയാണ് ഇതിൻ്റെ ബ്ലേഡിനൊക്കെ കണ്ട. പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോലും ഈ ബ്ലേഡ് തല്ലിക്കഴിഞ്ഞാൽ. അതേപോലെ ഇതിൻ്റെ ലാൻഡിങ് ഗിയറും കാര്യങ്ങളൊക്കെ നല്ലൊരു ഡിസൈനിലാണ് ഇതിൻ്റെ ലാൻഡിങ് ഗിയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി എന്ന് വെച്ചാൽ 7.4 വോൾട്ട് 2000 mAh ലിപ്പോ ബാറ്ററിയാണ് ഇതിന് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതിന് എൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ ഉണ്ട് പക്ക ഒരു സെറ്റപ്പിലാണ് ഇതിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു LED എന്ന് പറയുന്നത്. അതേപോലെ ഇതിൻ്റെ ബാക്കിൽ ഇതിനകത്തൊരു മൾട്ടി കളർ LEDയും കാര്യങ്ങളൊക്കെ ഈ ഒരു സെറ്റപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാലൻസ് റാഡ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രീക്വൻസി വരുന്നത് 2.4 ആണ്. നമുക്ക് നല്ല അത്യാവശ്യം റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഫ്രീക്വൻസിയുള്ള റിമോട്ടും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ റിമോട്ട് വരുന്നത്. ഒരു ചെറിയ റിമോട്ടാണ്. നമുക്ക് കയ്യിൽ നല്ലൊരു സെറ്റപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു റിമോട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു ത്രോട്ടില് ഇതാണ് ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റും അതേപോലെ തന്നെ ഫ്രണ്ട് ബാക്കൊക്കെ മൂവ് ചെയ്യിക്കുന്ന ലിവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓൺ ഓഫ് ബട്ടൺ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 W ബാറ്ററിയാണ് ഈ ഒരു റിമോട്ടിൽ യൂസ് ചെയ്യുന്നത്. സംഭവം ഒരു രക്ഷയില്ല, ഒരു അടിപൊളി ജൈറോ ഫംഗ്ഷനുള്ള ഒരു ഹെലികോപ്റ്റർ തന്നെയാണ് ഇത്. നല്ല കൺട്രോളാണ്. ഞാനൊന്ന് ഫ്ലൈ ചെയ്ത് നോക്കിയായിരുന്നു. നല്ല അടിപൊളി കൺട്രോളും കാര്യങ്ങളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹെലികോപ്റ്ററൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ജൈറോ ഫംഗ്ഷനുള്ള ഹെലികോപ്റ്റർ എടുക്കുക. ജൈറോ ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ചാനലുണ്ട് ഹെലികോപ്റ്റർ. അതേപോലെ തന്നെ 2 ചാനൽ ഹെലികോപ്റ്ററും നമുക്ക് മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. 3 ചാനൽ ഹെലികോപ്റ്റർ ഫ്ലൈ ചെയ്യുന്ന ടൈമിന് കറക്റ്റ് ഒരു ലെവലിൽ ഈ സാധനം ഇങ്ങനെ പറന്നിങ്ങനെ നിൽക്കും. നമ്മൾ ബാക്ക് റോട്ടർ കൊടുത്ത് കഴിയുമ്പോഴാണ് ഇത് ഫ്രണ്ടായിട്ട് ബാക്കായിട്ടൊക്കെ മൂവ് ചെയ്യുന്നത്. അതേപോലെ 2 ചാനൽ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഫ്ലൈ ചെയ്യുന്ന ടൈമിന് ഇവനിങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും ഹെലികോപ്റ്റർ. ആ മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് മാത്രം കറക്റ്റ് കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതി. അതാണ് 2 ചാനൽ ജൈറോ ഉള്ളത്. പിന്നെ ലോക്കൽ ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് നമുക്ക് ഫ്ലൈ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് ലോക്കലാണെന്ന്. പറന്ന് നിന്നാൽ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് കൊടുക്കാൻ തീർന്ന് വട്ടം ചുറ്റി കളിക്കും. അതാണ് ഈ ലോക്കൽ ഹെലികോപ്റ്ററിൻ്റെ ഒക്കെ ഒരു ഇത്. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരും. നമുക്ക് കറക്റ്റ് രീതിയിൽ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവനൊന്ന് ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് ഫ്ലൈ ചെയ്ത് ഇവൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നമുക്കൊരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.